ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ഈസി സ്റ്റഡി. ഇന്ന് നമുക്ക് ലാംഗ്വേജ് ഓഫ് വേർഡ്സിൻ്റെ നെക്സ്റ്റ് ടോപ്പിക് നോക്കാം. എ ന്യൂ സെർവൻറ്റ്. Years passed. One day, an old man came to Ivan's palace. Ivan ordered his guards to bring him inside. The old man in shabby clothes appeared before him. He was so tired. "Dear old man, what can I do for you?" Ivan asked. "Oh, Your Majesty, I lost my wife and all my wealth. I find no way to make a living. I am old and cannot work. Let me stay here and serve you," said the old man. Ivan appointed him as his servant. ഓക്കെ, നമ്മുടെ മുന്നത്തെ ഹോംലെസ് വേർഡ്സിൽ കണ്ടതായിരുന്നു. രാജാവിനെ ഹെൽപ്പ് ചെയ്ത ഇവാൻ പിന്നെ രാജ്യം ഭരിക്കാൻ തുടങ്ങി. രാജാവ് പറഞ്ഞ വാക്കൊക്കെ പാലിച്ച് രാജാവിന് ഇവാനെ രാജകുമാരനാക്കി. അങ്ങനെ ഒരു നാൾ, അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. ഇവാൻ രാജ്യം നല്ല ഭംഗിയിൽ നല്ല നീതിമാനായ ഒരു രാജാവായിരുന്നു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം ഒരു വയസ്സായ ഒരു ആൾ ഇവാൻ്റെ പാലസിൽ വന്നു. വൺ ഡേ an old man came to Ivan's palace. ഇവാൻ്റെ അപ്പോസ്ട്രോഫി എസ് മക്കൾ നോക്കണം. പിന്നെ ഉടേ, അവരുടെ, ഹേഴ്സ് ഒക്കെ പറയുമ്പോൾ അപ്പോസ്ട്രോഫിയും ഒരു മുകളിൽ അപ്പോസ്ട്രോഫിയും എസ് ഇടുന്നത്. ഇവാൻസ് പാലസ്. ഇവാൻ ഓർഡേർഡ് ഹിസ് ഗാർഡ്സ് ടു ബ്രിങ് ഹിം ഇൻസൈഡ്. അപ്പം പ്രായമായൊരു ആൾ പാലസിൽ വന്നപ്പോൾ ഇവാൻ ഭടന്മാരോട് പറയും, ഇങ്ങോട്ടേക്ക് വിടുമോ, അദ്ദേഹത്തെ ഇങ്ങോട്ട് വിടാൻ പറയും. ദ ഓൾഡ് മാൻ ഇൻ ഷാബി ക്ലോത്ത്സ് അപ്പിയർഡ് ബിഫോർ ഹിം. വയസ്സായ ഒരു മനുഷ്യനായിരുന്നു. ഷാബി ക്ലോത്ത്സ്, മുഷിഞ്ഞ വസ്ത്രത്തിലായിരുന്നു അദ്ദേഹം വന്നത്. ഹി വാസ് സോ ടയേർഡായിരുന്നു, വളരെ ക്ഷീണിതനായിരുന്നു. ഇവാൻ ചോദിക്കും, "ഡിയർ ഓൾഡ് മാൻ, വാട്ട് ക്യാൻ ഐ ഡു ഫോർ യു?" ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഇവാൻ ചോദിക്കും. "ഓ യുവർ മെജസ്റ്റി." അപ്പം അയാൾ പറയും, "അയ്യോ, ഐ ലോസ് മൈ വൈഫ് ആൻഡ് ഓൾ മൈ വെൽത്ത്." അയാൾ റിച്ചായിരുന്നു. അയാളുടെ സമ്പാദ്യങ്ങളൊക്കെ പോയി, അയാളുടെ ഭാര്യയെ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് അയാൾക്ക് ഒരു ജീവിതം നൽകണമെന്നായിരുന്നു, അയാൾക്കൊരു ജീവിക്കാനുള്ള ഒരു സാഹചര്യം നൽകണമെന്ന് ഇവാനോട് പറയും. ഐ ആം ഓൾഡ് ആൻഡ് കനോട്ട് വർക്ക്. എനിക്ക് ജോലി ചെയ്യാനുള്ള ഒരു പ്രായമില്ല. പ്രായമായതുകൊണ്ട്, വയസ്സായതുകൊണ്ട് ജോലി ചെയ്യാനുള്ള കരുത്തുമില്ല. ലെറ്റ് മീ സ്റ്റേ ഹിയർ ആൻഡ് സെർവ് യു. ഞാൻ ഇവിടെ താമസിച്ചിട്ട് അങ്ങേ സെർവ് ചെയ്യാം, അങ്ങേ ശുശ്രൂഷിക്കാം, അല്ലെങ്കിൽ പരിപാലിക്കാമെന്ന് പറയും. said the old man. Ivan appointed him as a servant. ഇവാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടിട്ട് സെർവൻ്റായി നിന്നോളാൻ ഇവാൻ പറയും. ഇതിൻ്റെ അകത്ത് കുറച്ച് ഡിഫിക്കൽട്ട് വേർഡ്സ് ഉള്ളത് മക്കൾ നോക്കണം. ഷാബി സ്പെല്ലിങ് നോക്കണം. സെർവ്, അപ്പോയിൻറ്റഡ്, സെർവൻറ്റ്. ഓക്കെ, താങ്ക് യു.